ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളെ പറ്റിയാണ്. സാധാരണയായിട്ട് PSC പരീക്ഷകൾക്ക് 1 മാർക്കിന് വെള്ളച്ചാട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് മങ്കയം വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം, കൊമ്പൈക്കാണി വെള്ളച്ചാട്ടം, വാഴുവൻതോൾ വെള്ളച്ചാട്ടം, കാലക്കയം വെള്ളച്ചാട്ടം. 5 വെള്ളച്ചാട്ടങ്ങളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മങ്കയം, മീൻമുട്ടി, കൊമ്പൈക്കാണി, വാഴുവൻതോൾ, കാലക്കയം. കൊല്ലം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് പാലരുവി വെള്ളച്ചാട്ടം, കുംഫാവുരുട്ടി വെള്ളച്ചാട്ടം, മണലാർ വെള്ളച്ചാട്ടം. പാലരുവി വെള്ളച്ചാട്ടം, കുംഫാവുരുട്ടി വെള്ളച്ചാട്ടം, മണലാർ വെള്ളച്ചാട്ടം. പത്തനംതിട്ട ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം, മാടത്തരുവി വെള്ളച്ചാട്ടം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം, മാടത്തരുവി വെള്ളച്ചാട്ടം. കോട്ടയം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം, കേസരി വെള്ളച്ചാട്ടം, മരമല വെള്ളച്ചാട്ടം. അരുവിക്കുഴി, കേസരി, മരമല. അരുവിക്കുഴി വെള്ളച്ചാട്ടം, കേസരി വെള്ളച്ചാട്ടം, മരമല വെള്ളച്ചാട്ടം എന്നിവ കോട്ടയം ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് വാളറ വെള്ളച്ചാട്ടം, ലക്കം വെള്ളച്ചാട്ടം, ചീയപ്പാറ വെള്ളച്ചാട്ടം, തൂവാനം വെള്ളച്ചാട്ടം. വാളറ, ലക്കം, ചീയപ്പാറ, തൂവാനം. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം, കീഴാർകുത്ത് വെള്ളച്ചാട്ടം, തേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടം. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം, കീഴാർകുത്ത് വെള്ളച്ചാട്ടം, തേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടം. ചെല്ലാർകോവിൽ വെള്ളച്ചാട്ടം, കുത്തുങ്കൽ വെള്ളച്ചാട്ടം, ആറ്റുകാൽ വെള്ളച്ചാട്ടം, ന്യായമക്കാട് വെള്ളച്ചാട്ടം. ഞാനിവിടെ 3 വരി പോലെ എഴുതിയിട്ടുണ്ട്, എളുപ്പത്തിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. വാളറ, ലക്കം, ചീയപ്പാറ, തൂവാനം. വാളറ, ലക്കം, ചീയപ്പാറ, തൂവാനം. തൊമ്മൻകുത്ത്, കീഴാർകുത്ത്, തേന്മാരിക്കുത്ത്. തൊമ്മൻകുത്ത്, കീഴാർകുത്ത്, തേന്മാരിക്കുത്ത്. ചെല്ലാർകോവിൽ, കുത്തുങ്കൽ, ആറ്റുകാൽ, ന്യായമക്കാട്. ചെല്ലാർകോവിൽ, കുത്തുങ്കൽ, ആറ്റുകാൽ, ന്യായമക്കാട്. എറണാകുളം ജില്ലയിലെ വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അരീക്കൽ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിലെ വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. തൃശ്ശൂർ ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം, ചാർപ്പ വെള്ളച്ചാട്ടം, പെരിങ്ങൽകുത്ത് വെള്ളച്ചാട്ടം, ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം, മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. ഇത്രയും വെള്ളച്ചാട്ടങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. പാലക്കാട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് ധോണി വെള്ളച്ചാട്ടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, മീൻവല്ലം വെള്ളച്ചാട്ടം, അറ്റില വെള്ളച്ചാട്ടം. ധോണി വെള്ളച്ചാട്ടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, മീൻവല്ലം വെള്ളച്ചാട്ടം, അറ്റില വെള്ളച്ചാട്ടം. മലപ്പുറം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം, കോഴിപ്പാറ വെള്ളച്ചാട്ടം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം. കേരളാംകുണ്ട് വെള്ളച്ചാട്ടം, കോഴിപ്പാറ വെള്ളച്ചാട്ടം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം. കോഴിക്കോട് ജില്ലയിലെ വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം, വെള്ളാരിമല വെള്ളച്ചാട്ടം. തുഷാരഗിരി വെള്ളച്ചാട്ടം, വെള്ളാരിമല വെള്ളച്ചാട്ടം എന്നിവ കോഴിക്കോട് ജില്ലയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ വെള്ളാരിമല വെള്ളച്ചാട്ടം എന്നിവ കോഴിക്കോട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് ചെതലയം വെള്ളച്ചാട്ടം, കാന്തൻപാറ വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, മക്കിയാട് വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മീൻമുട്ടി വെള്ളച്ചാട്ടം വയനാട് ജില്ലയിലുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലുമുണ്ട്. അതുകൊണ്ട് PSC സാധാരണ 4 ഓപ്ഷൻ തരാറുണ്ട്. ഈ 4 ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ നോക്കുക. ഇപ്പം മീൻമുട്ടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് എന്ന് ചോദിക്കുന്ന സമയത്ത് തിരുവനന്തപുരം അല്ലെങ്കിൽ വയനാട് ഉണ്ടാകും. ഈ 2 ഓപ്ഷൻ നോക്കിയിട്ട് ആൻസർ ചെയ്യുക. കണ്ണൂർ ജില്ലയിലെ വെള്ളച്ചാട്ടമാണ് അളകാപുരി വെള്ളച്ചാട്ടം. അളകാപുരി വെള്ളച്ചാട്ടം കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ് അളകാപുരി വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടങ്ങളെ പറ്റി പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. താങ്ക് യു സോ മച്ച്.